Hey guys, it's me, Emma Solutions. Ini endine vera solutions. Ente priyapetta SSLC plus 1 plus 2 muluvan kuttikalodum oru karyam parayanundu. Nammude Keralathil mattennal avadhi prakhyapichittunde. Annu mannam jayanthiyanu. Mattennal ennu parannu kaynjal January 2nd theyadi avadhi prakhyapichittunde. മിക്ക സ്കൂളുകൾക്കും അവധിയാണ്. ഇനി ഏതെങ്കിലും സ്കൂളുകളിൽ സ്പെഷ്യൽ ക്ലാസ്സുകൾ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം ജനുവരി 1 തിങ്കളാഴ്ച ഓൾറെഡി പ്ലസ് വണ്ണിലെ കുട്ടികൾക്ക് ഒരു പ്രശ്നമുണ്ട്. എൻ എസ് എസ് ക്യാമ്പിൻ്റെ കാര്യങ്ങൾ നടക്കുന്നത് കൊണ്ട് 1 തീയതി അത്ര പോസിബിൾ അല്ല ക്ലാസ് കണ്ടക്ട് ചെയ്യുക എന്ന് പറയുന്നത്. അതിനുള്ളൊരു മറുപടി പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് ഇതുവരെ ലഭിച്ചിട്ടില്ല. അപ്പോൾ 1 തീയതി നിങ്ങൾ സ്കൂളിലേക്ക് ചെന്ന് കഴിഞ്ഞ് 2 തീയതി വീണ്ടും അവധിയാണ്. അപ്പോൾ മിക്ക ആൾക്കാരും മെജോറിറ്റി ആൾക്കാരും ഇപ്പം ചിന്തിക്കുന്ന ഒരു കാര്യം, എന്നാൽ പിന്നെ 3 തീയതി ഫ്രഷായിട്ട് പോയാൽ പോരെ. ഒന്നാലോചിച്ച് നോക്കിയേ, 2024 ഫസ്റ്റ് തടേ തന്നെ സ്കൂൾ പോകുന്നില്ല, അവധി. സ്കൂൾ പോകുന്നില്ല, ഞങ്ങൾ തീരുമാനിച്ചു. 2-ാമത്തെ ദിവസം മന്നം ജയന്തി, അന്ന് പൊതു അവധിയാണ്. സോ 3 തീയതി പോകാമെന്നുള്ള നെഗറ്റീവ് മൈൻഡോടു കൂടിയാണ് ജനുവരി 1 തീയതി സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ പൊന്നു ദിനേശ പെടുട്ടോ. എന്തായാലും നിങ്ങൾ പറയും, നിങ്ങൾ ആരൊക്കെ ജനുവരി 1 തീയതി സ്കൂളിൽ പോകുന്നുണ്ട്, കാര്യം ഓൾറെഡി 2 തീയതി ലീവാണല്ലോ, അപ്പോൾ ഇനി 3 തീയതി പോയാൽ പോരെ എന്ന് എന്നെ പോലെ മടി. ഞാനിപ്പോൾ 10-ാം ക്ലാസ് ആണെങ്കിൽ അങ്ങനെ ചിന്തിക്കുള്ളൂ. ഓക്കെ, അപ്പോൾ എന്നെ പോലെ ചിന്തിക്കുന്ന എത്ര ആൾക്കാരുണ്ട് ഒന്ന് കമൻറ്റ് ചെയ്യുക. പക്ഷെ ഒരിക്കൽ കൂടി പോസിറ്റീവായിട്ട് ഞാനൊരു കാര്യം പറയാം, ജനുവരി 1 തീയതി നിങ്ങൾ ലീവ് എടുത്താൽ മേ ബി അത് ചിലപ്പോൾ ഒരു കണ്ണറൊക്കെ കുടുങ്ങിയാലോ പറയാൻ പറ്റില്ല. അതായത് ജനുവരി 1 തീയതി എന്ന് പറഞ്ഞാൽ 2024 ആദ്യത്തെ ദിവസം തന്നെ നിങ്ങൾ മടി പിടിച്ചാണ് പോകുന്നതെങ്കിൽ, ചിന്തയിൽ നിന്ന് തന്നെ മടിയാണ് ആരംഭിക്കുന്നതെങ്കിൽ ആ വർഷം മൊത്തം മടിയനാവാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, ഒരു വർഷം വിലപ്പെട്ടതാണ്. ഒരു വർഷം ഏജ് കൂടുന്നത് മാത്രമല്ല, ഓരോ ദിവസങ്ങളും വിലപ്പെട്ടതാ. അതുകൊണ്ട് എന്തായാലും ജനുവരി 3 തീയതിയാണ് സ്കൂളിൽ പോകാൻ തീരുമാനിച്ചതെങ്കിൽ അത് ആരൊക്കെയൊന്നും ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. വേറൊന്നും പറയാനില്ല, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതിന് തൊട്ട് മുൻപേ ഒരു കാര്യം പറയാനുള്ളത്, വിദ്യാഭ്യാസപരമായ വാർത്തകൾക്കും ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറകല്ലേ. അതോടൊപ്പം തന്നെ മറ്റുള്ള വിദ്യാർത്ഥികളിലേക്ക് ഷെയർ ചെയ്യുവാനും മറകല്ലേ. വീണ്ടും കാണാം. ഇറ്റ്സ് മീ എമ സൊല്യൂഷൻസ്. ഇനി എന്തിനെ വേറെ സൊല്യൂഷൻസ്. ബൈ.